Hello friends, welcome back to Easy Study. Now we can pass on to the next class, class 5. Unit 1 I have already uploaded. Please check in the description box. Now we can pass on to the next unit, Unit 2, The Wings of Dreams. The Wings of Dreams is starting with the quote, quote of APJ Abdul Kalam. You all know. Dreams transform into thoughts and thoughts result in action. First topic, Little Engine That Could. Now read about the journey of a little train. From the picture itself we can understand that this is a story of a train, isn't it? ഈ പിക്ചർ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ മക്കൾക്ക് ഇതൊരു സ്മോൾ ലിറ്റിൽ ട്രെയിൻ ലിറ്റിൽ എൻജിൻ്റെ ഒരു സ്റ്റോറിയാണ്. എന്താണ് സ്റ്റോറിയെന്ന് നമുക്ക് നോക്കാം. The little train ran along the tracks. She was happy little train. Her cars were full of good things for boys and girls. There were all kinds of toys animals. Giraffes with long necks, teddy bears with no necks, and even a baby elephant. There were all kinds of dolls too. Dolls with blue eyes and yellow hair, dolls with brown eyes and brown hair, and the funniest toy clown you ever saw. There were toy trucks, airplanes and boats. There were picture books, games and drums to play. ഓക്കെ, ഈ പാരഗ്രാഫിൽ നിന്ന് എന്താണ് മനസ്സിലാവുന്നത്? ഇതൊരു ലിറ്റിൽ ട്രെയിനാണ്. ട്രാക്കിലൂടെ പോവുക. അറിയാലോ, മക്കൾക്ക് അറിയില്ലേ? ട്രെയിനിലെ ട്രാക്കിലൂടെയാണ് പോവുക, റോഡിലൂടെയല്ല. ഒരു ട്രാക്കിലൂടെയാണ് നമ്മുടെ ട്രെയിനൊക്കെ പോകാറ്, അല്ലേ? അതെല്ലാവർക്കും അറിയുന്നതാണ്. ഷീ വാസ് എ ഹാപ്പി ലിറ്റിൽ ട്രെയിൻ. ആ ട്രെയിൻ നല്ല ഹാപ്പിയാണ്. ആ പിക്ചറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു സ്മോൾ ട്രെയിനാണ്. ഹർ കാർസ് വേ ഫുൾ ഓഫ് ഗുഡ് തിങ് ഫോർ ബോയ്സ് ആൻഡ് ഗേൾസ്. ആ ട്രെയിന് ഫുള്ളായിട്ട് എന്താണുള്ളത്? ടോയ്സ് ആണ്. ആർക്കൊക്കെയാണ് ആ ടോയ്സ്? ബോയ്സിന് പറ്റിയ ടോയ്സ് ഉണ്ട്, ഗേൾസിന് പറ്റിയ ടോയ്സും ഉണ്ട്. ദേ വേ സ്മോൾ കൈൻഡ് ഓഫ് ടോയ് ആനിമൽസ്. ചെറിയ ചെറിയ ആനിമൽസിൻ്റെ ടോയ്സ് ആണുള്ളത്. ജിറാഫ് ഉണ്ട് വിത്ത് ലോങ് നെക്സ്, ടെഡി ബേഴ്സ് നോ നെക്സ്, ആൻഡ് ഈവൺ ബേബി എലിഫൻറ്റ്. പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ഒരുപാട് സ്മോൾ ആനിമൽസിൻ്റെ ടോയ്സ് ഉണ്ട്. There were all kinds of dolls too. Dolls with blue eyes and yellow hair. മക്കൾക്ക് മനസ്സിലാവുന്നില്ലേ? ബ്ലൂ കണ്ണുള്ള ഡോൾസ് ഉണ്ട്, യെല്ലോ ഹെയർ ഉള്ള ഡോൾസ് ഉണ്ട്, ഡോൾസ് വിത്ത് ബ്രൗൺ ഐസ് ആൻഡ് ബ്രൗൺ ഹെയർ. ബ്രൗൺ ഐസ് ഉള്ളതും ബ്രൗൺ ഹെയർ ഉള്ളതും. ദ ഫണ്ണിയസ്റ്റ് ടോയ് ക്ലൗൺ യു എവർ സോ. നല്ല ക്യൂട്ടായി ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ളൊരു ക്ലൗണും ഉണ്ട്, അതായത് കോമാളിയുടെ ഒരു ടോയും ഉണ്ട്, ഡോളും ഉണ്ട്. ദർ വെയർ ടോയ് ട്രക്സ്, എയർപ്ലെയിൻസ് ആൻഡ് ബോട്ട്സ്. എയർപ്ലെയിൻസ് ഉണ്ട്, ബോട്ട്സ് ഉണ്ട്, ട്രക്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ ടോയ്സ്. ദേ വേ പിക്ചർ ബോക്സ്, ഗെയിംസ് ആൻഡ് ഡ്രംസ് ടു പ്ലേ. കൂടാതെ പിക്ചർ ബുക്ക് ഉണ്ട്, ഗെയിംസ് ഉണ്ട്, ഡ്രംസ് ടു പ്ലേ. ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള കളിപ്പാട്ടങ്ങളും ബുക്സും ഗെയിംസും ഒക്കെ അവിടെയുണ്ട്. നെക്സ്റ്റ് പേജ് നോക്കാം. ദ ലിറ്റിൽ ട്രെയിൻ ക്യാരിഡ് എവറി കൈൻഡ് ഓഫ് ടോയ്സ് ദാറ്റ് ബോയ്സ് ആൻഡ് ഗേൾസ് would play with, but that was not all. The little train carried good things to eat too. Big round oranges, fat red apples, long yellow bananas, fresh cold milk and lollipops to eat after dinner. The little train was taking all these goods to the other side of the mountain. How happy the boys and girls will be to see me, said the little train. They will like the toys and good food that I am bringing. But all at once the train came to a stop. She could not move at all. Okay, എന്താണ് ഇവിടെ പറയുന്നത്? The little train carried every kind of toy boys or girls would play with. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള ടോയ്സ് ഉണ്ട്. ബോയ്സിനും ഗേൾസിനും കളിക്കാൻ പറ്റിയ പല വിധത്തിലുള്ള ടോയ്സ് ഉണ്ട്, ഗെയിംസ് ഉണ്ട്, ബുക്സ് ഉണ്ട്. ഓക്കെ, അത് മാത്രമല്ല ആ ട്രെയിനിൽ വേറെ എന്താണുള്ളത്? ദ ലിറ്റിൽ ട്രെയിൻ ക്യാരിഡ് ഗുഡ്സ് ടു ഈറ്റ് ടു. ഒരുപാട് ഭക്ഷണ സാധനങ്ങളും അവിടെയുണ്ട്. ഫ്രൂട്ട്സ് ഉണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ബിഗ് റൗണ്ട് ഓറഞ്ചസ്, ഫാറ്റ് റെഡ് ആപ്പിൾസ്, ലോങ് യെല്ലോ ബനാനാസ്. എന്തൊക്കെയാണുള്ളത്?
വലിയ റൗണ്ട് ഓറഞ്ചസും ഫാറ്റ് റെഡ് ആപ്പിൾസും, തടിച്ച ആപ്പിൾസ്, റെഡ് ആപ്പിൾസ്. ലോങ് യെല്ലോ ബനാനാസ്, നീണ്ട മഞ്ഞ ബനാനാസ്. ബനാനാസ് അറിയാലോ, പഴങ്ങൾ. ഫ്രഷ് കോൾഡ് മിൽക്ക് ആൻഡ് ലോളിപോപ്സ് ടു ഈറ്റ് ആഫ്റ്റർ ഡിന്നർ. കോൾഡ് മിൽക്ക് ഉണ്ട്, ലോളിപോപ്സ് ഉണ്ട്. അറിയാലോ മക്കൾക്ക് എന്തൊക്കെയാണിതെന്ന്. ആഫ്റ്റർ ഡിന്നറിന് ശേഷം കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും ആ ട്രെയിനിലുണ്ടായിരുന്നു. കളിപ്പാട്ടം മാത്രമല്ല, ഫുഡ് ഐറ്റംസും ഉണ്ടായിരുന്നു. ദ ലിറ്റിൽ ട്രെയിൻ വാസ് ടേക്കിംഗ് ഓൾ ദീസ് ഗുഡ് തിങ്സ് ടു ദ അതർ സൈഡ് ഓഫ് ദ മൗണ്ടൻസ്. ഇത് എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? മൗണ്ടെയിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്ക്. അവിടെയാണ് കുട്ടികളുള്ളത്. ഹൗ ഹാപ്പി ദ ബോയ്സ് ആൻഡ് ഗേൾസ് വിൽ ബി ടു സീ മീ സെറ്റ് ദ ട്രെയിൻ. ട്രെയിൻ പറയാണ്, അവർ എന്നെ കാണുമ്പോൾ വളരെ സന്തോഷത്തിലായിരിക്കും. കാരണം അവർക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, ഫുഡ് ഐറ്റംസും ഉണ്ട്, കളിപ്പാട്ടംസും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് നല്ല സന്തോഷമായിരിക്കും എന്നെ കാണുമ്പോഴാണ് എന്നാണ് ട്രെയിൻ പറയുന്നത്. ദേ വിൽ ലൈക്ക് ദ ടോയ്സ് ആൻഡ് ഗുഡ് ഫുഡ് ദാറ്റ് ഐ ആം ബ്രിങ്ങിങ്. ഞാൻ കൊണ്ടുവരുന്ന ഫുഡും ടോയ്സൊക്കെ അവർക്ക് നല്ല ഇഷ്ടമാവും. ബട്ട് ഓൾ അറ്റ് വാൺസ് എ ട്രെയിൻ കം ടു സ്റ്റോപ്പ്. പക്ഷേ എന്താ സംഭവിച്ചത് അവിടെ? ഓൾ അറ്റ് വാൺസ് എ ട്രെയിൻ കൈം ടു സ്റ്റോപ്പ്. അവിടെ ഒരു ഷീ കുഡ് നോട്ട് മൂവ് അറ്റ് ഓൾ. അവിടെ ഒരു സ്റ്റോപ്പ് എത്തിയപ്പോഴേ ആ ട്രെയിന് പിന്നെ മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ പറ്റിയത് നോക്കാം. ഓ ഡിയർ സെഡ് ദ ലിറ്റിൽ ട്രെയിൻ, വാട്ട് ക്യാൻ ബി ദ മാറ്റർ? ഷീ ട്രൈ ടു സ്റ്റാർട്ട് അപ്പ് എഗെയിൻ. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ടും കഴിയുന്നില്ല. ഓ ഡിയർ സെഡ് ദ ലിറ്റിൽ ട്രെയിൻ, what can be the matter? She tried to start up again. She tried and tried, but her wheels just would not turn. We can help, said the toy animals. The clown and the animals climbed out of their cars. They tried to push the little train, but she could not move. We can help too, said the dolls. And they got out and tried to push. Still, the little train did not move. Toys and the dolls did not know what to do. Just then a shiny new engine came puffing down another track. Maybe the engine can help us. That engine can help us, cried the clown. He began to wave a red flag. The shiny new engine slowed down. The dolls and toys called out to him. Our engine is not working, they said. Please pull our train over the mountain. If you do not, the boys and girls will not have any toys or good food. ഓക്കെ, എന്താ സംഭവിച്ചത്? ട്രെയിൻ സ്റ്റോപ്പായി എന്ന് പറഞ്ഞല്ലോ. എന്താണെന്ന് അറിയില്ല. ആ ട്രെയിനിൻ്റെ എൻജിൻ പെട്ടെന്ന് സ്റ്റോപ്പായിപ്പോയി. ഓ ഡിയർ സെഡ് ദ ലിറ്റിൽ ട്രെയിൻ. ലിറ്റിൽ ട്രെയിൻ പറയും, എന്താ പറ്റിയേ? വാട്ട് ക്യാൻ ബി ദ മാറ്റർ? ഷീ ട്രൈ ടു സ്റ്റാർട്ട് അപ്പ് അഗെയിൻ. സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ടും സാധിച്ചില്ല. ഷീ ട്രൈഡ് ആൻഡ് ട്രൈഡ്. കുറേ പ്രാവശ്യം ശ്രമിച്ചു. നമ്മൾ കാണാറില്ലേ, ഇടയ്ക്കൊക്കെ വണ്ടിയൊക്കെ നമ്മൾ റോഡിൽ പെട്ടെന്ന് ഓഫായി പോകും. എത്ര ശ്രമിച്ചാലും നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. അതുപോലെ തന്നെ എവിടെയും ട്രെയിൻ സ്റ്റോപ്പായിപ്പോയി. ബട്ട് ഹർ വീൽസ് ജസ്റ്റ് വുഡ് നോട്ട് ടേൺ. സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴും വെയിലൊന്നും തിരിഞ്ഞാലല്ലേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂ. തിരിയുന്നുണ്ടായിരുന്നില്ല. വി ക്യാൻ ഹെൽപ്പ് സെഡ് ദ ടോയ്സ്. അപ്പോൾ ആ വണ്ടിയിലുള്ള ആ ട്രെയിനിലുള്ള ടോയ്സ് പറയും, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ അവിടെ നിന്നും താഴേക്ക് ഇറങ്ങി വരും. ദേ ട്രൈ ടു പുഷ് ദ ലിറ്റിൽ ട്രെയിൻ. ഞങ്ങളങ്ങനെ ചെയ്യാറില്ലേ അല്ലേ? വണ്ടി മൂവ് ചെയ്തപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടൊന്ന് തള്ളി നോക്കും. ചിലപ്പോൾ എൻജിൻ സ്റ്റാർട്ടായേക്കാം. അതുപോലെ ഇവരൊക്കെ ടോയ്സൊക്കെ ഹെൽപ്പ് ചെയ്യാന്നുണ്ട് താഴെ ഇറങ്ങിയിട്ട് ഒന്ന് പുഷ് ചെയ്യും. ബട്ട് ഷീ കുഡ് നോട്ട് മൂവ്. എന്ത് ചെയ്തിട്ടും മൂവ് ചെയ്യാൻ പറ്റിയില്ല. വി ക്യാൻ ഹെൽപ്പ് ടു സെഡ് ദ ഡോൾസ്. അങ്ങനെ ഡോൾസും താഴെ ഇറങ്ങി, ക്ലൗണ് താഴെ ഇറങ്ങി. പക്ഷേ എന്ത് ചെയ്തിട്ടും മൂവ് ചെയ്യുന്നില്ല. വാട്ട് ടു ഡു? എന്ത് ചെയ്യും? ജസ്റ്റ് ദെൻ എ ഷൈനി ന്യൂ എൻജിൻ കെയിം പഫിങ് ഡൗൺ അനദർ ട്രാക്ക്. അപ്പോഴേ സൈഡിൽ അപ്പുറത്തെ ട്രാക്കിൽ ഒരു ഷൈനി ന്യൂ എൻജിൻ മെല്ലെ വരുന്നുണ്ടായിരുന്നു. ഡോൾസ് ആൻഡ് ടോയ്സ് കോൾഡ് ഔട്ട്. അപ്പോഴവരൊക്കെ വിളിച്ചു, പ്ലീസ് ഹെൽപ്പ്, നമ്മളെ എൻജിൻ വർക്ക് ചെയ്യുന്നില്ല. അവർ എൻജിൻ ഇസ് നോട്ട് വർക്കിംഗ്, ദേ സെഡ്. പ്ലീസ് പുൾ അവർ ട്രെയിൻ ഓവർ ദ മൗണ്ടെയിൻ. ഒന്ന് അത് കെട്ടി വിളിക്കാൻ പറ്റുമല്ലോ, അങ്ങനെയല്ലേ ചെയ്യാറ്. മൂവ് ചെയ്യാത്ത വണ്ടിയൊക്കെ വേറെ വണ്ടി വന്നിട്ട് അതിനെ കെട്ടി വിളിച്ച് കൊണ്ടുപോകുന്ന മക്കൾ കാണാറില്ല. അതുപോലെ ഒന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. പ്ലീസ് പുൾ അവർ ട്രെയിൻ ഓവർ ദ മൗണ്ടെയിൻ. If you do not, the boys and the girls will not have any toys or good food. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ പറ്റുക? അപ്പുറത്തെ മൗണ്ടെയിൻ്റെ അപ്പുറത്തുള്ള ബോയ്സിനും ഗേൾസിനും ഫുഡോ ടോയ്സോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പ്ലീസ് ഹെൽപ്പ് എന്നാണ് ഇവർ പറയുന്നത്. The shiny new engine was a bit friendly. You want me to pull you? He asked. That is not what I do. I carry people. They sit in cars with soft seats. They look out of the window.
They eat in a nice dining car. They even sleep in a fine sleeping car. How dare you ask me? The shiny new engine went without any word. How sad were all the toys and dolls. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ഷൈനി ന്യൂ എഞ്ചിനോട് അവർ ഹെൽപ്പ് ചോദിച്ചു അല്ലേ? ലിറ്റിൽ എഞ്ചിൻ ഹെൽപ്പ് ചോദിച്ചപ്പോൾ എന്താണ്? ഷൈനി ന്യൂ എഞ്ചിന് സഹായിച്ചോ? നോക്കാം. ഷൈനി ന്യൂ എഞ്ചിൻ വാസ് ബിറ്റ് ഫ്രണ്ട്ലി ആയിരുന്നു സംസാരിക്കാൻ. യു വോണ്ട് മീ ടു പുൾ യു? നിങ്ങൾ പുൾ ചെയ്യാൻ ഞാൻ സഹായിക്കണോ ചോദിക്കും. ദാറ്റ് ഈസ് നോട്ട് വാട്ട് ഐ ഡു. എനിക്കത് പറ്റില്ല. കാരണം ഐ ക്യാരി പീപ്പിൾ. ദേ സിറ്റ് ഇൻ കാസ് വിത്ത് സോഫ്റ്റ് സീറ്റ്സ്. അവർ വളരെ സുഖത്തോടെ അവിടെ ഇരിക്കുകയാണ്. ദേ ലുക്ക് ഔട്ട് അറ്റ് വിൻഡോസ്. ദേ ഈറ്റ് എ നൈസ് ഡിന്നർ. They eat in a nice dining car. They even sleep in a fine sleeping car. How dare you ask me? നിങ്ങൾക്ക് ഇങ്ങനെ എന്നോട് ചോദിക്കാൻ പറ്റി തോന്നി. The shiny new engine without another word. How sad were all the toys and dolls. അവർക്കൊക്കെ സങ്കടമായി. അവർ ഹെൽപ്പ് ചെയ്തില്ല അല്ലേ? Then the toy clown called out, here comes another engine, a big strong one. Maybe this engine will help us. Again, the clown waved his flag. The big strong engine came to a stop. The toys and dolls called out together, please help us bring big strong engine. Our train is not working, but you can pull us over the mountain. You must help us. Or the boys and girls will not have any toy to play with or good food to eat. But the big strong engine did not want to help. I do not pull toys, he said. I pull cars full of heavy load. I pull big trucks. I have no time to help you. And away puffed the big strong engine without a word. എന്താണ് സംഭവിച്ചത്? മറ്റേ എൻജിൻ ഹെൽപ്പ് ചെയ്തില്ല അല്ലേ? ഷൈനി ന്യൂ എൻജിൻ ആൾക്കാരെ കൊണ്ടുപോകുന്നതാണെന്ന് പറഞ്ഞിട്ട് അവർ വേഗം പോയി. ആ എൻജിൻ വേഗം പോയി, ഹെൽപ്പ് ചെയ്തില്ല. അപ്പോഴേക്കും നെക്സ്റ്റ് ഒരു എൻജിൻ വന്നപ്പോൾ അവർ കൂകി വിളിച്ചു. ലിറ്റിൽ എൻജിനും ഡോൾസൊക്കെ കൂകി വിളിച്ചു, ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? ദെൻ ദ ടോയ് ക്ലൗൺ കോൾഡ് ഔട്ട്. ക്ലൗൺ ഒച്ചത്തിൽ വിളിച്ചു, വേറൊരു ട്രെയിൻ വരുന്നുണ്ട്, നമ്മൾക്ക് അവരോട് സഹായം ചോദിക്കാമെന്ന് പറയും. ഹിയർ കംസ് അനദർ എൻജിൻ, എ ബിഗ് സ്ട്രോങ് വൺ. നല്ല സ്ട്രോങ് ആണ്, ചിലപ്പോൾ നമ്മളെ സഹായിച്ചേക്കാം എന്ന് പറഞ്ഞു. മേ ബി ദിസ് എൻജിൻ വിൽ ഹെൽപ്പ് അസ്. ഞങ്ങളെ അത് സഹായിക്കുമായിരിക്കും, അറിയില്ല. അഗെയിൻ ദ ക്ലൗൺ വേവ്ഡ് ഹിസ് ഫ്ലാഗ് ഇങ്ങനെ വീശി കാണിച്ചു, ഇങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ദ ബിഗ് സ്ട്രോങ് എൻജിൻ കെയിം ടു എ സ്റ്റോപ്പ്. അങ്ങനെ അവിടെ സ്റ്റോപ്പ് എത്തിയപ്പോൾ ടോയ്സ് ആൻഡ് ഡോൾസ് കോൾഡ് ഔട്ട് ടുഗെദർ. അവർ വിളിച്ച് പറഞ്ഞു, ടോയ്സും പിന്നെ ക്ലൗണും ഒക്കെ വിളിച്ച് പറഞ്ഞു, പ്ലീസ് ഹെൽപ്പ് അസ്, ഒന്ന് സഹായിക്കൂ. ബിഗ് സ്ട്രോങ് എൻജിൻ, നിങ്ങൾ നല്ല സ്ട്രോങ് എൻജിനാണ്, ബിഗ് സ്ട്രോങ് എൻജിൻ. അവർ ട്രെയിൻ ഈസ് നോട്ട് വർക്കിംഗ്. എന്താ പറ്റിയേ? നമ്മുടെ ട്രെയിൻ വർക്ക് ചെയ്യുന്നില്ല, ഒന്ന് നമ്മളെ സഹായിക്കുമോ? ബട്ട് യു ക്യാൻ പുൾ അസ് ഓവർ ദ മൗണ്ടെയിൻ. ഒന്ന് നമ്മളെ മൗണ്ടെയിൻ വരെ ഒന്ന് ആക്കി തരുമോ എന്നാണ് ചോദിക്കുന്നത്. യു മസ്റ്റ് ഹെൽപ്പ് ചെയ്തേ പറ്റൂ. കാരണം എന്തുകൊണ്ടാണ്? ദ ബോയ്സ് ആൻഡ് ഗേൾസ് വിൽ നോട്ട് ഹാവ് ടോയ്സ് ടു പ്ലേ വിത്ത് ഓർ ഗുഡ് ഫുഡ് ടു ഈറ്റ്. അല്ലെങ്കിൽ അപ്പുറത്തെ മൗണ്ടിൻ്റെ അപ്പുറത്തുള്ള ബോയ്സിനും ഗേൾസിനും ഫുഡും കളിപ്പാട്ടങ്ങളും കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളെ സഹായിച്ചേ പറ്റൂ എന്ന് പറയും. അപ്പോഴെന്താണ് ബിഗ് സ്ട്രോങ് എൻജിൻ പറഞ്ഞത്? ഐ ഡോ നോട്ട് പുൾ ടോയ്സ്. എനിക്ക് ടോയ്സ് ഒന്നും പുൾ ചെയ്യാൻ പറ്റില്ല. ഐ പുൾ കാസ് ഫുൾ ഹെവി ലോഡുള്ള കാസ് മാത്രമേ ഞാൻ പുൾ ചെയ്യാറുള്ളൂ. ഐ പുൾ ബിഗ് ട്രക്സ്. ഐ ഹാവ് നോ ടൈം ടു ഹെൽപ്പ് യു. എനിക്ക് സമയമില്ല. ആൻഡ് എ വിപ്പ് ഓഫ് ദ ബിഗ് സ്ട്രോങ് എൻജിൻ വിത്തൗട്ട് എ വേർഡ്. അങ്ങനെ അവരും ഒരു മൈൻഡാക്കാതെ അങ്ങ് പോയി. ആ ബിഗ് എൻജിനും ഇവരെ സഹായിച്ചില്ല അല്ലേ?